ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ റിയൂസ് കിച്ചൻ. ഇന്ന് ഞാൻ കാണിക്കുന്നത് മാഗി പിസയാണ്. അപ്പോൾ അതിന് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനു മുമ്പേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞാൻ ഇടുന്ന എല്ലാ റെസിപ്പികളും നിങ്ങൾ ട്രൈ ചെയ്ത് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. സ്പാം കമൻറ്റ്സ് ഒന്നും തന്നെ ഇടരുത് കേട്ടോ. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഒരു സവാള ചെറുതാക്കി കട്ട് ചെയ്തതിട്ട് വഴറ്റി കൊടുക്കുക. അത് വഴഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് ഒരു ഹാഫ് തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തതിട്ട് അതും വഴറ്റി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മാഗിയും അതിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് മാഗി മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. മാഗി ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 4 മുട്ടയും ഒരു നുള്ളു ഉപ്പും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഈ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പകുതി വേവ് വരുമ്പോഴേക്കും ഈ മാഗി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒരു പകുതി തക്കാളി വട്ടത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. കുറച്ച് മുസറല്ല ചീസും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. മാഗി പിസ്സ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നവരേക്കും ബൈ.